فاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. سبح لله ما في السماوات وما في الأرض وهو العزيز الحكيم. بسم الله الرحمن الرحيم. سبح لله ما في السماوات وما في الأرض وهو العزيز الحكيم. يا أيها الذين آمنوا لم تقولون ما لا تفعلون. كبر مقتا عند الله أن تقولوا ما لا تفعلون. إن الله يحب الذين يقاتلون في سبيله صفا كأنهم بنيان مرصوص. وإذ قال موسى لقومه يا قوم لم تؤذونني وقد تعلمون أني رسول الله إليكم. فلما زاغوا أزاغ الله قلوبهم والله لا يهدي القوم الفاسقين. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله إليكم مصدقا لما بين يدي من التوراة ومبشرا برسول يأتي من بعد اسمه أحمد. فلما جاءهم بالبينات قالوا هذا سحر مبين. ومن أظلم ممن افترى على الله كذبا ويدعى إلى الإسلام والله لا يهدي القوم الظالمين. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. والله متم نوره ولو كره الكافرون. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا هل أدلكم على تجارة تنجيكم من عذاب أليم. تؤمنون بالله ورسوله وتجاهدون في سبيل الله بأموالكم وأنفسكم ذلكم خير لكم إن كنتم تعلمون. يغفر لكم ذنوبكم ويدخلكم جنات تجري من تحتها الأنهار ومساكن طيبة في جنات عدن ذلك الفوز العظيم. وأخرى تحبونها نصر من الله وفتح قريب وبشر المؤمنين. يا أيها الذين آمنوا كونوا أنصار الله كما قال عيسى بن مريم للحواريين من أنصاري إلى الله. قال الحواريون نحن أنصار الله. فآمنت طائفة من بني إسرائيل وكفرت طائفة. فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. صدق الله مولانا العظيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام. آمين. حمدا يوافي نعمه ويكافي مزيد. اللهم صل وسلم وبارك على سيدنا مولانا محمد وعلى آله وأصحاب سيدنا مولانا محمد. اللهم أوصل وبلغ مثل ذوائي ما قرينا وما سلينا وهدية مقبولة منا إلى حضرة سيدنا شفينا المصطفى محمد صلى الله عليه وسلم. اللهم آتي الوسيلة والفضيلة وبعثه مقاما محمودا الذي بعدته. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه واسقنا بكأسه ينفعنا بمحبته واشرنا في زمرته في دار النعيم بلا عذاب ولا هوان يا رحم الراحمين. اللهم عزه اللهم إلى حضرات آبائي إخواني الأنبياء المرسلين ملائكة الله أجمعين وأزواجي الطاهرات أمهات المؤمنين وذريتي وآل بيتي وآل خلفائي الراشدين وأصحابي البدريين والهديين وغير بيت رضوان سائر الصحابة والتابعين لهم بإحسان إلى يوم الدين. رضوان الله تعالى أن ونفعنا به في الدارين. إلى حضرات آبائنا وأمهاتنا وأجدادنا وجداتنا ومشايخنا كلهم اللهم خصوصا إلى حضرات الأئمة المجتهدين والعلماء المتبوعين. صلى الله على شيخنا سلطان العارفين سيدنا محي الدين عبد القادر الجيلاني وإلى على شيخنا سلطان العارفين اللاشقين أحمد الكبير الرفاعي قدس الله وسلم إلى حضرة المخدوم الكبير الشيخ زين الدين المعبري قدس الله وسلم وإلى على سيدنا ملاذنا قطب الزمان سيد بن منبرمي قدس الله وسلم سائر ساداتنا مشايخنا مشايخ مشايخنا وغير الخير أجمعين خصوصا إلى عادات شيخنا حسن صلى الله محمد بن أحمد قطبي قدس الله وسلم سوري قروي إلى عادات شيخنا أبي أبي قدس الله وسلم إلى عادات شيخنا أستاذ الأساتذة بحر العلوم أوكي أستاذ قدس الله وسلم وإلى حضرة شيخنا محمد ولد الجبلي قدس الله سره الذي إلى حضرة شيخنا شمس الدين قدس الله سره الذي إلى حضرة شيخنا سيد ملك ويا جمال الليل تشتي قدس الله سره الذي وإلى حضرة شيخنا المولوي الفاضل الزاهد أبي بكر الككري برمي قدس الله سره الذي وإلى حضرات سائر مشايخنا مشايخ مشايخنا وآبائنا وأمهاتنا وأجدادنا وجداتنا وأنباتنا وأنباتنا من أحبتنا ومن يعيننا ومن أعان لبناء هذا المسجد وسائر أحبتنا الموتى كلهم أجمعين. اللهم أنت تعلم أسماءهم وأنسابهم ومواضعهم. اللهم اجعل قبورهم روضات من رياض الجنة ولا تجعل قبورهم حفرا من حفر النيران. واجمع بيننا وبينهم في دار السلام. اللهم اجزهم خير الجزاء يا أرحم الراحمين. اللهم أعن أولادهم وقرباهم يا أرحم الراحمين. اللهم أنت تعلم أسماءهم. اللهم أنت تعلم واجزهم خير الجزاء. اللهم اغفر للمؤمنين المؤمنات المسلمين المسلمات الأحياء منهم والأموات. اللهم اعز بفضلك وبحرمتهم لديك. لا تدع لنا ذنبا إلا غفرته ولا هما إلا فرجته ولا غما إلا كشفته ولا مرضا إلا شفيته ولا مبتلا إلا عافيته ولا محبوسا ظلما إلا أطلقته ولا تاجرا إلا أربحته ولا معاملا إلا
عافيته وباركت في معاملاته آمين. يا مرأي ولا متعلما إلا رزقته علما نافيا وجدته عالما صالحا يا رحم الراحمين. اللهم ولا مستغلا بالعلم إلا باركته يا رحم الراحمين. اللهم أعز أئمتنا اللهم وعلمانا اللهم اللهم أيد حزبنا آمين. يا رحم الراحمين اللهم أيد اللهم أيد بتأييدك شيخنا آمين سلطان العلماء آمين وحزبه آمين وأكثر حزبه آمين وأيد حزبه آمين. يا رحم الراحمين آمين. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم ما قضيت في هذا اليوم من خير ورعاية وعافية وسلامة فاكتب لكل واحد منا حلا وافرا من ذلك يا أرحم الراحمين. اللهم لا تخيبنا ولا تخيبنا ولا تعجبنا واهدنا إلى صراطك المستقيم آمين. اللهم كن لنا حيث كنا ولا تكلنا إلى أنفسنا ولا تهبجنا في قضاء حوائجنا إلى شرار خلقك آمين. اللهم لا تجعلنا فتنة للخلق ولا تجعل الخلق فتنة لنا وعافنا وعف عنا. اللهم كثيرا من إخواننا أوصونا بالدعاء بشفائهم وشفاء من تعلقوا بهم آمين. اللهم اشفنا واشفهم شفاء تاما سريا عاجلا يا أرحم الراحمين آمين. الأمراض الظاهرة والباطنة والجسمانية والروحانية آمين. وكل مرض عزلنا وعنهم واشفنا واشفهم وعافنا وعافهم يا أرحم الراحمين. اللهم اللهم حينا يا السعداء ولا تجعلنا من الأشقياء المطرودين يا أرحم الراحمين. اللهم حينا على الكتاب والسنة وامتنا مع الإيمان والتوبة آمين. اللهم ادفع عنا شر الظالمين والحاسدين والمنافقين والساحرين والمبتدعين والمتكبرين وكفنا ما همنا. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم يا أرحم الراحمين. اللهم أنت ولينا في الدنيا والآخرة توفنا مسلمين وألقنا بالصالحين آمين آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم على المرسلين الحمد لله. ശൈഖിന് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും വാഗ്ദത്തൻ ബഹുമാനപ്പെട്ട തങ്ങളെ വരകൾ 10 ചാക്ക് സിമെന്റ് നമ്മളെ മുത്താലിമീങ്ങളെ പരിപാടിയിലേക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു 100 കട്ട വീതം ഓരോരുത്തരും കൂടെ ഏറ്റാല് 1000 കട്ട നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഒരു 40 ചാക്ക് സിമെന്റും കൂടി തങ്ങൾ ഒരു കാണും ചെയ്തു. അഞ്ചാക്ക് സിമെന്റ് കുഞ്ഞാലിനാജി അള്ളാഹു താല കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒന്നാട് ഇറങ്ങി 5 ചാക്ക് അവിടെ ബഡൻസ് ഒന്ന് രണ്ടാളാണ് ഇറങ്ങിയത്. ഒന്നവിടെ ഒന്ന് ഇവിടെ 100 കട്ടക്ക് 3500 രൂപയാണ് വരുന്നത്. 100 കട്ട നമ്മുടെ അബുഹാജി കുമ്മാളി അള്ളാഹുവിനെ കബൂലാക്കണേ അല്ലാ. അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ ഭാര്യയുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഉമ്മ ഉപ്പ എല്ലാവരെയും അള്ളാഹു തആല നല്ല സന്തോഷത്തിലും റാഹത്തിലാക്കട്ടെ. കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വന്നേരായ ഷെയ്ഖുന 4000 രൂപ അതിലേക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ. പഠിച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ. വിഷമങ്ങൾ അകറ്റണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. നമുക്ക് വേണ്ടതൊക്കെ ഇവിടെ ദുആ ചെയ്തു തന്നു. അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ. ഉപ്പ കുഞ്ഞാലിനാജിയുടെ അള്ളാഹു തആല ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു തആല പരലോകം നന്നാക്കി കൊടുക്കട്ടെ. അതെ, പുത്തുപാട് ഉസ്താദ് 2000, അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിനീയർ 1000 രൂപ. അള്ളാഹുവെ എല്ലാം നീ കബൂലാക്കണേ അല്ലാ. നീ റാഹത്താക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ.
നൗഫൽ, അബാജിയുടെ നൗഫൽ 500, വേറൊരാൾ 500, ഇവിടെ ഒഴുകൂരുള്ള, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും അൽഹംദുലില്ലാ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. ഇൽമിന്റെ സദസ്സിനെ സഹായിക്കാനും അതിന്റെ വേദിയെ സഹായിക്കാനും നമ്മൾ നൽകുന്ന പൈസ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല, ഉറപ്പാണ് ആ കാര്യം. അള്ളാഹു തആല കബൂലാക്കട്ടെ, അള്ളാഹു വലിയ സന്തോഷത്തിലാക്കട്ടെ. എല്ലാവരും 1000, 2000 ഒക്കെ അൽഹംദുലില്ല. മൊയ്തു ഹാജി കുമ്മാളി 2000 രൂപ അൽഹംദുലില്ല. നമ്മുടെ ജീലാനി അലവി ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ട് പലരും അള്ളാഹു മൊയ്തു ഹാജിയുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, എല്ലാവിധ സന്തോഷങ്ങളും അള്ളാഹു നൽകട്ടെ. അതുപോലെ ഈ തന്നവർക്കൊക്കെ അള്ളാഹു കൊടുക്കട്ടെ, എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. എല്ലാവരും കയ്യിലുള്ളത് 1000, 500 ഒക്കെ ആയിട്ട് എല്ലാവരും എടുത്ത് തരിക. പെട്ടെന്ന് പൂർത്തീകരിക്കണം. എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്തിട്ടുണ്ട്. അറബിയിൽ എല്ലാ സംഗതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. ഉസ്താദിന്റെ ഒരു ചെറിയ നസീഹത്ത് ഈ സദസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നരായ ഉസ്താദ് 2 വാക്കിൽ, എല്ലാവരും അവിടെ ഇരിക്കണം, ആരും പോകരുത്. ഇൻഷാല്ലാ ഉസ്താദിന്റെ ഒരു ചെറിയ നസീഹത്ത് ഉണ്ടാകും. നമുക്ക് എപ്പോഴും അറിയാവുന്നതാണ്, ചെറിയ വാക്കുകളിൽ പറയുന്ന കുറെ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടതാണ്. എല്ലാവരും ഇരിക്കണം. കാശ് സദഖ നൽകിയതിന്റെ ശേഷം എല്ലാവരും അവിടെ ഇരിക്കണം. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, എല്ലാ വിധത്തിലും നീ സന്തോഷം നൽകണേ അല്ലാ. 100 കട്ട എല്ലാവരും ഇരിക്കി. പൈസ കൊടുക്കാൻ പോണേലും ഇരിക്കണ്ട, പൈസ ഉണ്ടെ കൊടുക്കുബാനവത്തായ നമ്മളെ വിളിച്ചു വരുത്ത. നമ്മളാരും വിളിച്ചു വരുത്തില്ല. നമ്മളോട് എന്തെങ്കിലും ഒരു അപമര്യാദ ഒരു വാക്ക് പറഞ്ഞ അവനെ പുറത്താക്കണ. അള്ളാഹുത്താര വിളിച്ചു വരുത്ത. ഇതാ നിങ്ങളോട് വരി, ഒരാത്ത മൂത്തന്നെ ഇല്ല വാന്ത മുസ്ലിമോൻ, മുസ്ലിമായി എല്ലാം മരിക്കാൻ പാടില്ല. ലാത്തക്കണത്തോമി റഹ്മത്തില്ല, ഇന്നതായ ഓഫിറുദ്ദീൻ ഉപജമിയ, സർവ കുറ്റം അത് പൊറുക്കും. കുറ്റങ്ങൾ ഏത് കുറ്റം ചെയ്താലും അള്ളാഹുത്താല പൊറുക്കും. പക്ഷേ ചെറിയ കുറ്റം കൊണ്ട് ഇസ്ലാമെന്ന് പുറത്തു പോകുകയാണെങ്കിൽ ഇസ്ലാമുകളുടെ മടങ്ങേണ്ടി വരും. കുഫർത്ത് വിമാകും ദോഷത്തുമണി അറിഞ്ഞ അശ്വതല്ലായതിൽ ഇങ്ങോട്ട് മടങ്ങേണ്ടി വരുന്നാലും അള്ളാഹുത്താല സ്വീകരിക്കായിരിക്കില്ല. അള്ളാഹുത്താല നമ്മുടെ മേലില് വലിയ റഹ്മത്തും റഹ്ഫത്തുള്ളതാണ്. അള്ളാഹ് റഹ്മാനും റഹീം എന്നുള്ള പേരല്ലേ പറഞ്ഞ. അപ്പൊ അള്ളാഹു തആല അതുകൊണ്ട് ഏത് മോശപ്പെട്ട ആളാണെങ്കിലും പലിശ വാങ്ങി തിന്നാലാണെങ്കിലും ഒക്കെ ഇനി മേലാലിക്ക് ഞാൻ പലിശ വാങ്ങൂല എന്ന് പറഞ്ഞ് മേലാലിക്ക് തൗബ ചെയ്ത് നന്നാക്കി ജീവിച്ചാൽ പലിശ വാങ്ങി തിന്നാൽ ആ രക്തം ഉണ്ടല്ലോ, ചീത്ത രക്തം, അതുകൊണ്ട് പിന്നെ നല്ല മനസ്സിനാവില്ല, സന്താനം വരെ ഇവിടെ കൈ പോവും. പലിശ തിന്നരുത്, പലിശ നമുക്ക് പാടില്ല, ഒരു കോലത്തിലും പാടില്ല. കണ്ടോലം അതിൽ അക്രമിച്ച് വാങ്ങാനും പാടില്ല, അക്രമം ഒരിക്കലും പാടില്ല. അതുലുമോ ദുലുമാത്തും യോമല കിയാമ, കിയാമെന്നാളിൽ പല ഇരുട്ടേക്കാറും, ഒന്ന് മുന്നക്കും പിന്നക്കും ഒന്നും കാണൂല, നല്ല മാർഗം കാണൂല, ആകെ ഇരുട്ടുപെട്ട് എടുങ്ങാറാവും. ദുൽമയ അക്രമം പാടില്ല, നീതി ചെയ്യണം. അരെ ഞാനാ തെറ്റ് ചെയ്തെങ്കിൽ ശരി, ഞാനാണെങ്കിൽ എന്താ വേണ്ടത് ഞാൻ ചെയ്യാം, ഞാനെന്തായാലും തെറ്റ് ചെയ്യുന്ന നല്ല ആളാണ് എന്നൊരു നടനം പാടില്ല. എല്ലാവരുത്തും ഇന്നുണ്ടാവും, അക്രമങ്ങൾ വേണ്ടാത്തരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ സ്വഭാവം മനസ്സിലാക്കണം. ഇതിപ്പോൾ മൗലിയന്മാരിങ്ങനെ വേദ തന്നെ എടുക്കണെയാണ്, ഈ ദിവസം ആണ് എല്ലാ ഹൈർ വർക്കിക്കണം. അങ്ങനെ പറഞ്ഞേക്കാം, എല്ലാ ഈ ദിവസം കുറേ നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിഥി എന്നപ്പോൾ യഹൂദികൾ നോമ്പ് ഒരുക്കണം. എന്താ മൂസാനബിനെ രക്ഷപ്പെടുത്തിയ ദിവസമാണ്, മൂസാനബിൻ്റെ ശത്രുക്കളെ
അതാക്കാക്കി മുസാ രക്ഷപ്പെട്ട്. അതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കണം മുസാമിയെ കൊണ്ട് നമ്മളാണ് ഏറ്റവും മഹക്ക് എന്നറിഞ്ഞ് നമ്മളൊന്ന് വെച്ച്. അപ്പം അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായ ദിവസമാണ്, നല്ലവരല്ലാത്തവരെ നശിപ്പിച്ച ദിവസമാണ്. അങ്ങനത്തെ ദിവസമാണിപ്പോൾ മുഹറം പത്ത്, കൊല്ലത്തിൻ്റെ ആരംഭമാണ്, വർഷാരംഭം. നന്നപ്പോൾ കൊല്ലത്ത് ഇന്നത്തെ ശൂര്യതായിരം വികിത്താവില്ല യമവൽക്ക സമാവാദിയുള്ളത് മിന്നാറ് ഭാഗത്തിനോർമ്മ ഐപ്പെട്ട ഒന്നാമത്തെ മാസം മുഹറം മാസം. ആ മുഹറം പണ്ടത്തെ കാലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ മുഹറം പത്ത് ചെയ്യട്ടേറെ. മുഹറം പത്ത് വരെ പയ്യാളുകൾക്ക് നോൻപൊരുക്കറ ഒന്നും രണ്ടും പത്തോടു കൂടെ നോൻപ്, അങ്ങനെ പത്ത് നോൻപൊരുക്കണ്ട്. മുഹറം പത്തിന് നോൻപൊരുക്കല് സുന്നത്തുണ്ട്. മുഹക്കതായ സുന്നത്തായിട്ട് ഒമ്പതും പത്തും ഒരുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ ആദ്യം പത്ത് നോൻപൊരുക്കാൻ പാസ്സാക്കി. പിന്നെന്ത് പറഞ്ഞ് നീ ഇരയും പക്കീത്തു ഇലാ കാബിന്, അടുത്ത കൊല്ലം വരെ ഞാൻ ജീവിക്കുകയാണ്, ഇലാ അസൂമൻ്റെ താസിയ, ഒമ്പതാമത്തെ മുമ്പ് ഞാൻ ഓർക്കും എന്ന് പറഞ്ഞപ്പോൾ ഒമ്പതും പത്തും ഒരു മുടുക്കായ നോമ്പ് പെട്ടതാണ്. മരണം ഒന്ന് മുതലേക്ക് നോൻപൊരുക്കൽ സുന്നത്താ. പഴയ ആളുകളൊക്കെ അങ്ങനെ ചെയ്യണ്ട്, അമ്മമാരൊക്കെ അങ്ങനെ ഒരുക്കും മരണം പത്തും ഒരുക്കും. അത് ഒരു പറയും ഏത് പ്രയാസമൊക്കെ നീങ്ങിപ്പോകാനും ഉള്ളൊരു കാരണമാണെന്നൊക്കെ അവർക്ക് വരന്മാർ പഠിപ്പിച്ചു കൊടുത്താക്കണം. അങ്ങനെ ഒരു പറയും മരണം പത്തും ഒരുക്കൽ പ്രയാസങ്ങളൊക്കെ പോകാനും ഉള്ളൊരു കാരണമാണെന്നൊക്കെ പറഞ്ഞ് നോമ്പ് നോക്കരുത്. നോൻപ് നിറ്റാൽ മാത്രം പോരാ, നോൻപ് എന്ന് പറഞ്ഞാലെത്താൻ ഒരു ദിവസം തിന്നാക്കി മാത്രമല്ല, വേണ്ടാത്തരങ്ങളൊക്കെ ഒഴിവാക്കുക. വേണ്ടാത്ത ചിന്തയും വേണ്ടാത്ത വാക്കും വേണ്ടാത്ത പ്രവൃത്തി എല്ലാം ഒഴിവാക്കുക. നല്ലത് തന്നെ ചെയ്യുക, അവിടെ നോമ്പ് പൂർണ്ണമാകുള്ളൂ. അല്ലാത്ത നോമ്പിന് വലിയൊരു കാര്യമൊന്നുമില്ല. കുറച്ച് തിന്നാന്നിട്ട് പത്താവത്തേതാക്ക് നമ്മളിവിടെ ഭക്ഷണനിയന്ത്രണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതാവത്തേല നമ്മൾ നന്നാക്കാൻ വേണ്ടിയാ. നിങ്ങൾ വേണ്ടാത്ത ഒഴിവാക്കണില്ലെങ്കിൽ നമുക്ക് നിങ്ങൾ നോൻപൊരുക്കലുണ്ട് ആവശ്യമില്ല. എന്നതാവത്തേല ഞാൻ പക്ഷെ നിയന്ത്രണം എല്ലാവർക്കും കൂടി കൊടുക്കാൻ തെയ്യണമെങ്കിൽ കുറച്ച് ദിവസം കുറച്ചാൾ പട്ടിണി കൊടുക്കണമെങ്കിൽ തെയ്യുള്ളൂ. അങ്ങനെ അതാക്കുക ആവശ്യമില്ല. അതാക്കിയതാ മയം കണ്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ അപ്പം കണ്ട് പെയ്യും. വെള്ളമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം കയറിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് ഇരുങ്ങൾ. കൃഷിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര മേനി ഉണ്ടാവും, ശരി അതൊക്കെ ഉണ്ടാവും. കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ വഴുക്കായി പോയപ്പോൾ അതിനനുസരിച്ച് കൃഷി മേനി കുറഞ്ഞ്. വൈകാത്തിൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു കണ്ടത്തിൽ പൂള കൊണ്ട് പറിച്ചാൽ പൂള പുളക്കേങ്ങ് ഒരു തൊടൻ്റെ അത്ര മണ്ണുണ്ടാവും, വലിയ പുളക്കേങ്ങ്. ഒരു പുളക്കേങ്ങ് കൊണ്ട് തന്നെ ഒരു നേരം ഒരു പെരക്കാർക്ക് ഇവൻ കഴിയാൻ വരുമ്പോൾ അത്ര മണ്ണുള്ള പുളക്കേങ്ങ് ഉണ്ട്. പക്ഷെ വിരാമലൊരു ചക്ക ചങ്ങാനും വലുപ്പുണ്ടാവുന്നു, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ചെറുതായി, നമ്മളും ചെറുതായി, വരുമാനം ചെറുതായി. ഇങ്ങനെ ഇപ്പോൾ അപ്പോൾ അതാവുന്ന ഹൈറിനെ പെരുപ്പിച്ചിട്ട് നമ്മളെ ശാക്രിയങ്ങളെ കൊടുത്തപ്പെടുത്തി ഡെയിൻ ശക്കർത്തും ലാസീതന്നക്കും ഒരേയും കഫർത്തും ഇന്നാദാബി ലക്ഷതീത്. നന്ദി ചെയ്യുകയാണെങ്കിൽ ഏറ്റിത്തരും. ആ പള്ളിക്കോ ആവശ്യത്തിനും ദർശനമൊക്കെ സഹായിച്ചോളി. ദർശൻ്റെ ആവശ്യത്തിനുള്ള പല കെട്ടിടപ്പോ മുതൽപേരൊക്കെ മേലെ ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യതാണ്. ദർശനത്തിനടുത്ത് ദർശനമാണ് ഇപ്പോൾ കാര്യമായിട്ട് ആവശ്യം. എൽമിനെ പഠിപ്പിക്കുക. അപ്പം അതിന് സൗകര്യം ഇല്ലെങ്കിൽ തടേണ്ടത് ഗവൺമെൻറ് തടേണ്ടത് പോലെ ആവശ്യം തന്നെയാണ്. സൗകര്യം കേടില്ല പോലെ എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടാക്കുക. അപ്പോൾ ദർശനമുണ്ട് അപ്പോൾ അത് ഒരു തടിയും തടിച്ചരുത്. നമ്മൾ സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം കട്ടിട വെള്ളം കണ്ടും കണ്ടൊക്കെ പോയിട്ട് അടുത്ത് പേർക്കാർക്ക് പാർക്കാൻ പെയ്യുക. അങ്ങനെയൊക്കെ ആയാൽ വലിയടങ്ങാറല്ലേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുക, സൗകര്യം ചെയ്യുക. സൗകര്യം ചെയ്തിട്ട് ആളുകളെ കൊണ്ടൊന്ന് പറപ്പിക്കുക, പഠിപ്പിക്കുക. എന്നിട്ട് ഒരു ദീം പഠിച്ചാൽ നമുക്കൊക്കെ പഠിപ്പിച്ചു തരിക. അതിനൊക്കെ നമ്മൾ സഹായം ചെയ്താൽ വലിയ കൂലിയാണ്. ഒന്നൊന്നല്ല കൂലി, ചുരുങ്ങിയത് ഒരാസനത്തിന് പത്ത് എത്തി കൂലിട്ടു. ഒന്നാണ്ട് ഏറിയാൽ 700,000, 70,000 ഒന്നാവിതായ ഹുലിമയഷായ ക്ലാസ്സുകൾ ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തരുമല്ലോ, അത് കേട്ടോളി. അപ്പോൾ നല്ലത് ചെയ്താലും എൻ്റെ കൂലിയാണ്.
അപ്പൊ അള്ളാഹുദ്ദേല ഖൈറാക്കട്ടെ. നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് വിടിയമായിരിക്കും, അള്ളാഹുദ്ദേല സ്വർഗത്തിൽ ഒരുമിച്ച് വിട്ടു തരട്ടെ. നമ്മളെ മരിച്ചുപോയ ഉമ്മ ബാപ്പാമാര് മക്കള് ജ്യേഷ്ഠാഞ്ചമാര് അവരൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് വിട്ടു തരട്ടെ. അതൊക്കെ മക്കളൊക്കെ മരിച്ചാല് വലിയ ഭാഗ്യാണ്. ഫറത്തല്ലി അവയോ സലപ്പം അത് ഖുറാൻ വഴുത്തം വഴത്തി പാറും. മക്കൾ മരിച്ചാല് കൂലി കയറി കിട്ടുക. എനിക്ക് രണ്ട് മക്കൾ മരിച്ചു, എനിക്ക് വളരെ വേദന അന്ന് മരിച്ചെന്നൊക്കെ. ആ വേദന കൊണ്ട് നമുക്ക് കുറേ സ്വഭാവ കിട്ടാണ്ടാണ്. രണ്ട് കുട്ടികള്, രണ്ടാൺകുട്ടികളെ എനിക്ക് മരിച്ചു വയ്ക്കണം. അപ്പം ഞാൻ അപ്പം ഇങ്ങനെ നടക്കണേ, എന്നാ മരിച്ചെന്നറിയാം. മരിച്ച മീമാൻ കിട്ടാങ്ങളൊക്കെ തോർക്കണം. ഞാൻ നിർത്ത, ഞാൻ വല്ലാതിരിക്കണം, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.